മുസ്ലിം നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം. ജനവിരുദ്ധ നയങ്ങളും ഈ ഭരണം കൊണ്ട് ഭരണത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ടും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കുമെതിരെ ജനങ്ങൾ നന്നായി പ്രതികരിക്കുമെന്ന വിശ്വാസമാണ് പാർട്ടി ഇന്ന് അഭിപ്രായങ്ങളിലൂടെ സ്വരൂപിച്ചത്. ഏതായിരുന്നാലും നല്ല ശുദ്ധാപ്തി വിശ്വാസം പാർട്ടിക്കുണ്ട്. മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ 20 മണ്ഡലങ്ങളിലും വിജയിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും മത്സരിച്ച മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മുൻകാലങ്ങളിൽ എന്ന പോലെ വലിയ ഭൂരിപക്ഷത്തിന് തന്നെ തെരഞ്ഞെടുക്കപ്പെടും എന്നുകൂടി പാർട്ടി വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് പുറമെ നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങൾക്കറിയാം, സുപ്രീംകോടതിയിൽ കേസ് നിലനിൽക്കെ സുപ്രീംകോടതിയിൽ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് CAA. ആ CAA സുപ്രീംകോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സുപ്രീംകോടതിയെ പോലും വിശ്വാസത്തിലെടുക്കാതെ സുപ്രീംകോടതിയുടെ പരമാധികാരം പോലും അംഗീകരിക്കാൻ ഇന്നത്തെ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായിരുന്നാലും മുസ്ലിം ലീഗ് നൽകിയ ഹർജിയാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഹർജിക്കാരനായി മുസ്ലിം ലീഗിന് വേണ്ടി സുപ്രീംകോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് സുപ്രീംകോടതിയിൽ നിലനിൽക്കുന്നത്. അത് സംബന്ധിച്ച കേസ് ശക്തമായി പാർട്ടി മുൻകാലങ്ങളിലെന്ന പോലെ അതുമായി മുന്നോട്ട് പോകും എന്നതാണ് ഒരു തീരുമാനം. പിന്നെ ഇന്നത്തെ സംസ്ഥാനത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചകൾ നടന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ BJP പ്രയോഗിക്കുന്ന ഭിന്നിപ്പിച്ച് വോട്ട് നേടുക എന്ന പദ്ധതി കേരളത്തിൽ CPM നടപ്പിലാക്കി എന്നതാണ് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഓരോ പ്രദേശത്തും വെവ്വേറെ, ഇവിടെ കൊടുക്കുന്ന പരസ്യം ഒരു രൂപത്തിൽ, അപ്പുറത്ത് കൊടുക്കുന്ന പരസ്യം വേറെ രൂപത്തിൽ കൊടുത്തിട്ട് ജാതീയമായും മതപരമായും ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തി. ഭരണത്തിന്റെ നേട്ടം പറഞ്ഞുകൊണ്ടോ മുന്നണിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടോ വോട്ട് നേടാൻ കഴിയില്ല എന്ന് വ്യക്തമായി മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടതുമുന്നണി അങ്ങനെ ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ പരാജയം ഉറപ്പാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. മാത്രമല്ല, അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന് അപകടകരമാണ്. പ്രത്യേകിച്ച് വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ തെറ്റായ പ്രചരണ രീതികൾ സമൂഹം കണ്ടതാണ്, ഞങ്ങൾ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. വ്യാജ പ്രചാരവേല, ഷാഫി അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ചില തെറ്റായ പ്രവണതകൾ കൈപിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം വോട്ടിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. അതിനുശേഷം കള്ള പ്രചാരവേലകൾ നടത്തി, ആദ്യം അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് പ്രചരിപ്പിച്ചു, കരഞ്ഞു സ്ഥാനാർത്ഥി വന്നിട്ട് ജനങ്ങളുടെ പ്രീതി സഹാനുഭൂതി നേടാൻ, പിന്നീട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ ഓരോ കാര്യവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രിന്റ് എടുത്ത് വെക്കുമ്പോൾ അതില്ല എന്ന് നിഷേധിക്കുന്നത് എത്രത്തോളം സത്യമാണ് എന്ന് നിങ്ങൾക്കറിയാലോ. പിന്നീടാണ് ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ വ്യാജ ഫേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയത്, കാഫിർ എന്ന് വിളിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മതപരമായി വോട്ട് നേടാൻ ശ്രമിച്ചു എന്ന് ഞങ്ങളെപ്പറ്റി വ്യാജ ആരോപണം ഉണ്ടാക്കി. ആ ആരോപണം വന്നപ്പോൾ തന്നെ ഞങ്ങളെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഈ പറയപ്പെട്ട മുഹമ്മദ് ഖാസിം എന്ന ഞങ്ങളെ പ്രവർത്തകൻ സൂപ്രണ്ടിനെ പോയി കണ്ടു. എൻ്റെ പേരിൽ വ്യാജ ഫേക്ക് സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയിരിക്കുന്നു, എൻ്റെ ഫോണിൽ നിന്നോ, ഞാനോ അത് ഉപയോഗിച്ചിട്ടില്ല, തെളിയിക്കാം. ഫോൺ പോലീസിനെ ഏൽപ്പിച്ചു. 5-6 മണിക്കൂർ അവരുടെ സൈബർ വിങ് എല്ലാ പരീക്ഷണങ്ങളും നടത്തി അയാളെ കുറ്റവിമുക്തനാക്കി. നിങ്ങളിൽ നിരപരാധിയാണ്, നിങ്ങളിത് ചെയ്തിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസമായി അയാളെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരാൾ ചെയ്തിട്ടുണ്ടല്ലോ, അതാരാണ് എന്ന് പോലീസ് തെളിയിച്ചിട്ടില്ല. ഗവൺമെന്റ് ഞങ്ങൾ വിശ്വസിക്കുന്നത്
ഭരണകൂടം പോലീസിന് നേതൃത്വം നൽകുന്ന ഭരണകൂടം അതിന് പോലീസിനെ അനുവദിക്കുന്നില്ല. കേരളത്തിലെ സൈബർ വിങ് വളരെ പ്രശസ്തമാണ്, കഴിവുള്ളവരാണ്, വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തുകൊണ്ട് യഥാർത്ഥ പ്രതിയെ മുന്നിൽ കൊണ്ടുവരുന്നില്ല, പുറത്തു കൊണ്ടുവരുന്നില്ല? അപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും വൈരാഗ്യവും വിദ്വേഷവും നിലനിർത്താനാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഈ അവസ്ഥ മാറണം. വടകര താലൂക്ക് നിങ്ങൾക്കറിയാം, ഒരുപാട് കാലം കേരളത്തെ വളരെയേറെ ദുഃഖിപ്പിച്ചൊരു പ്രദേശമാണ്. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു, സാമ്പത്തികമായി ഒരുപാട് നഷ്ടം സംസ്ഥാനത്തിനുണ്ടായി. അതിൽ നിന്നൊക്കെ നമ്മൾ മോചിതമായി വന്നിട്ട് 10 കൊല്ലമായിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ സമാധാനമുണ്ട്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ മന്ത്രിയായിരിക്കുമ്പോഴാണ് അവിടെ ശാശ്വതമായൊരു സമാധാനം ഉണ്ടാക്കാൻ ഒരുപാട് ശ്രമിച്ചു. ഉമ്മൻചാണ്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ ശാശ്വത സമാധാനം ഉണ്ടാക്കിയത്. അവിടെ വീണ്ടും പഴയകാല ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമല്ല, അത്തരം ഉണ്ടാകുന്നൊരു സാഹചര്യം ഇല്ലാതാക്കേണ്ടെന്ന ഉത്തരവാദിത്വം ഭരണകൂടത്തിനാണ്. അതുകൊണ്ടാണ് ഭരണകൂടം മുൻകൈയെടുത്ത് തെറ്റായ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കണം, കേരളത്തിൽ സമാധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇതുപോലെ കുറ്റകൃത്യങ്ങൾ പരസ്യമായി ചെയ്ത ആളുകളെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം. മുസ്ലിം ലീഗ് നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പി എം എ സലാം സംസാരിച്ച് 20 സീറ്റിലും UDF അഭൂതപൂർവമായ വിജയം നേടും. മലപ്പുറത്തും പൊന്നാനിയും വലിയ ഭൂരിപക്ഷം നേടും. സുപ്രീംകോടതിയിൽ കേസ് നിലനിൽക്കെ CAA നടപ്പാക്കിയ കേന്ദ്ര നടപടി അംഗീകരിക്കില്ല. സുപ്രീംകോടതിയുടെ പരമാധികാരം പോലും കേന്ദ്രം ഭരിക്കുന്നവർ മുഖവിലേക്കെടുക്കുന്നില്ലെന്നും PMA സലാം പറയുന്നു.